മീനിനൊക്കെ കോരിയെടുക്കാനായിട്ടൊരു കൊട്ടം മേടിച്ചത്. അതിന് 30 രൂപ ആയിട്ട് അതിൻ്റെ വില. റോഡ് സൈഡിൽ നിന്ന് മേടിച്ചാണ്. പക്ഷേ ഞാൻ ഈ മഞ്ഞിലിനെ കൈകൊണ്ട് പിടിക്കാൻ പറ്റില്ല. അധികം മേലും മുറിയായിട്ടായിട്ടുള്ള കറുത്ത പാടുന്നുണ്ട്. മാറും, കുറച്ച് ദിവസം കൊണ്ട് മാറും. അതിൻ്റെ ചെറിയൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. അത് കുറച്ച് ഞാൻ മാറിക്കോളും. വീട്ടിൽ മഞ്ഞിലുകൾ പരസ്പരം അങ്ങനെ അടികൂടൽ വളരെ കുറവാണ്. പക്ഷേ വേറെയുള്ള മീനുകളുണ്ട് ചെങ്ങ വീട്ടിൽ പറ്റാത്ത കാറ്റഗറി ഉണ്ട്. നമ്മുടെ ഇതിൽ തന്നെ മനുഷ്യന്മാരെല്ലാം ജാതി വിഭജിക്കില്ല, അതുപോലത്തെ ഒരു സംഭവം വിറ്റുള്ള കാറ്റഗറിയിലുണ്ട്. അങ്ങനെ ഇതിന് പറ്റാത്തിട്ട് ചെങ്ങ കാറഞ്ചാൻ പെറിഞ്ച് അടിയായിരിക്കും വരാൻ പറ്റില്ല. അപ്പം അങ്ങനെ അടിപിടി ഉണ്ടാകുമ്പോൾ സംഭവിക്കണം എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. വെള്ളം കളങ്ങിയതാണ് കാണാത്തത്. അപ്പോൾ അവൻ്റെ മേലുണ്ടോ മുറിയാക്കണത്, അത് മഞ്ഞിൽ കഴുത്തിൽ വന്ന് പിടിച്ചതാ. പക്ഷെ ഭയങ്കര ഉഷാറുള്ള സാധനം കേട്ടോ. വെറുതെ കയ്യെത്തന്നെ തെറിച്ച് പോകണം കേട്ടോ. കണ്ടാ, നമുക്കാദ്യം മഞ്ഞ് തീറ്റിട്ട് അടുത്തുള്ള നമ്മുടെ പരലുകളെ ആദ്യം ഇങ്ങനെ കോരിയെടുക്കാം. കണ്ടോ എന്ത് രസമാണ് അങ്ങനെ കാണാനായിട്ട് അല്ലേ? അത് രസമല്ലേ കാണാൻ? ഇതാണ് നമ്മുടെ അത്യാവശ്യം വളർച്ചയെത്തിയ ഒരു മഞ്ഞിൽ കുട്ടി.